class C commutation. It is also referred as complementary commutation. The main SCR is to be commutated is connected in series with the load, and an additional SCR, that is complementary SCR, is connected in parallel with the main SCR. To turn off SCR T1, gate pulse is given to SCR T2, and to turn off SCR T2, gate pulse is given to SCR T1. Therefore, it is called complementary commutation. The commutating element consists of capacitor C. That is class C commutation varunathu complementary commutation nu kodi parayunnundu. Adayathu idile main SCR T1 load in series aayittanu connect cheyidittullathu. Namakku ee T1 iniyanu turn off cheyandathu. Ee T1 ine turn off cheyyanavendi nammal oru complementary SCR T2 circuit use cheyunnundu. Aa complementary SCR T2 main SCR nu parallel aayittanu connect cheyidittundavu. Ini ee main SCR T1 ine turn off cheyanengil nammal endeyum gate pulse complementary SCR T2 ini kodukku. Ini complementary SCR T2 ini aanu namukku turn off cheyendathengil gate pulse T1 main SCR T1 ini kodukku. Adu kondana idine complementary commutation ennu parayunnathu. Idaanu class C commutation circuit diagram. The main SCR T1 is connected in series with the load. The complementary commutator T2 is connected in parallel with the main SCR T2. Here commutating element is a capacitor C. The commutating element enda or capacitor aanu. If we want to turn off main SCR T1, gate pulse is given to complementary SCR T2. Similarly, if we want to turn off T2, we will have to give gate pulse to main SCR T1. Enda T1 ina turn off cheyanengil T2 ine gate pulse kodukku. Ini T2 ine aanu turn off cheyandathengil T1 ina irikkum gate pulse kodukku. Initially nammal consider cheyina T1 T2 rendu SCR um turned off condition ilaanu. Aa samayathu capacitor le kodi ille current enda irikkum illengil voltage across the capacitor will be equal to 0. Ini nammal endu cheyyunnu main SCR T1 ine oru gate pulse koduthu. Appo endha idu turned on aayi. By giving gate pulse to thyristor T1, it become turned on. Current will flow from Vs to R1 T1. ഈ രീതിയിൽ കറന്റ് ഫ്ലോ ചെയ്യാൻ വേണ്ടി തുടങ്ങും. അതേപോലെ കറന്റ് ഏത് ഡയറക്ഷനിലേ കൂടി ഫ്ലോ ചെയ്യും? Vs R2 കപ്പാസിറ്റർ T1 സോഴ്സ്. ഈ രീതിയിലും കറന്റ് ഫ്ലോ ചെയ്യും. അതാണ് ഈ രണ്ട് ഡയറക്ഷൻ കാണിച്ചത്. ഒന്നെന്താ? നമ്മള് മെയിൻ SCR T1 ന് ഗേറ്റ് പൾസ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ലൂപ്പിലേ കൂടി കറന്റ് ഫ്ലോ ചെയ്യും. ഒരു കറന്റ് I1 ഈ ലൂപ്പിലേ കൂടി ഫ്ലോ ചെയ്യും. അതേപോലെ കറന്റ് I2 ഇത് ചെയ്യും. ദാ ഈ ഒരു ലൂപ്പിലേ കൂടി ഫ്ലോ ചെയ്യും. അപ്പോൾ ഇതിലേ കൂടി കറന്റ് ഫ്ലോ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും? കപ്പാസിറ്റർ ഈ പൊളാരിറ്റിയിൽ Vs വോൾട്ടിൽ ചാർജ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ നമ്മൾ മെയിൻ SCR T1 ലേ കൂടി ഫ്ലോ ചെയ്യുന്ന കറന്റ് ഏതിനൊക്കെ സമമായിരിക്കും? ഈ ഒരു കറന്റിന്റെ, അതായത് സോഴ്സ് നിന്ന് റെസിസ്റ്റർ R1 T1 ഇതിലേ കൂടി ഫ്ലോ ചെയ്യുന്ന കറണ്ടും, അതേപോലെ സോഴ്സ് നിന്ന് R2 കപ്പാസിറ്റർ ഇതുവഴി ഫ്ലോ ചെയ്യുന്ന കറണ്ടിന്റെ സമ്മായിരിക്കും ഈ മെയിൻ SCR T1 കൂടി ഫ്ലോ ചെയ്യുന്ന കറണ്ട്. ദാറ്റ് വിൽ ബി ഈക്വൽ ടു Vs ബൈ R1 പ്ലസ് Vs ബൈ R2. ആ സമയത്ത് കപ്പാസിറ്റർ എന്ത് ചെയ്യും? കപ്പാസിറ്റർ ചാർജസ് ടു Vs വോൾട്ട്. ഇനി ഈ കപ്പാസിറ്റർ Vs വോൾട്ടിൽ ചാർജ് ചെയ്യുന്നതനുസരിച്ച് എന്ത് ചെയ്യും? ഈ കറന്റ് ഈ ലൂപ്പിലേ കൂടി ഫ്ലോ ചെയ്യുന്ന കറന്റ് റെഡ്യൂസ് ചെയ്ത് സീറോ ആവും. അതായത് ഈ ലൂപ്പ് 2 കൂടി ഫ്ലോ ചെയ്യുന്ന കറന്റ് സീറോ ആവും. അപ്പം ഈ SCR T1 കൂടി ഫ്ലോ ചെയ്യുന്ന കറന്റ് ഏത് മാത്രമായിരിക്കും? Vs ബൈ R1. കറന്റ് പാസിംഗ് ത്രൂ T1 വിൽ ബി റെഡ്യൂസസ് ടു Vs ബൈ R1. ആസ് കപ്പാസിറ്റർ ചാർജസ് ടു Vs, കറന്റ് Vs ബൈ R2, ദാറ്റ് ഈസ് കറന്റ് ത്രൂ ദി ലൂപ്പ് 2 വിൽ ഡിക്രീസസ് ടു സീറോ. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഈ മെയിൻ SCR T1 ടേൺ ഓഫ് ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യും? കോംപ്ലിമെന്ററി SCR T2 ഗേറ്റ് പൾസ് കൊടുക്കും. ഇനി ഈ ഗേറ്റ് പൾസ് കോംപ്ലിമെന്ററി SCR T2 കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും? ഇതൊരു ഷോർട്ട് സർക്യൂട്ട് പോലെ ആക്ട് ചെയ്യും. അപ്പൊ ഇതിൽ ഈ കപ്പാസിറ്റർ വോൾട്ടേജ് എന്താ? മൈനസ് പ്ലസ് ആണല്ലേ. അപ്പൊ ഈ ഒരു T2 ടേൺ ഓൺ ആയി കഴിഞ്ഞാൽ ഇതിന് അക്രോസിലെ വോൾട്ടേജ് നെഗറ്റീവ് വോൾട്ടേജ് എന്ത് ചെയ്യും? നമ്മൾ മെയിൻ SCR T1 അക്രോസ് ആക്ട് ചെയ്യും. ആ സമയത്ത് എന്തായി? ദി കപ്പാസിറ്റർ വോൾട്ടേജ് അപ്പിയേഴ്സ് അക്രോസ് മെയിൻ SCR T1. ദാറ്റ് വിൽ മേക്ക് SCR T1 ഇൻ റിവേഴ്സ് ബയാസ്.
and it will turn to off. നമ്മള് ഗേറ്റ് പൾസ് കോംപ്ലിമെന്ററി എസ് സി ആറിന് ഒരു ഗേറ്റ് പൾസ് കൊടുക്കുന്ന സമയത്ത് ഈ കപ്പാസിറ്റർ വോൾട്ടേജ് മെയിൻ എസ് സി ആറിലേക്ക് ആക്ട് ചെയ്യും. അതുവഴി എന്ത് ചെയ്യും, ഒരു റിവേഴ്സ് വോൾട്ടേജ് അല്ലേ ഇതിൽ ആക്ട് ചെയ്യുന്നത്. അതുവഴി ഈ മെയിൻ എസ് സി ആർ ടി വൺ റിവേഴ്സ് ബയാസ്ഡ് കണ്ടീഷനിലാവും, ഇതെന്ത് ചെയ്യും, ടേൺ ഓഫ് കണ്ടീഷനിലേക്ക് മാറും. ഇനി എന്താ, ടി ടു ഒരു ഗേറ്റ് പൾസ് കൊടുത്തു, ഇത് കണ്ടക്ട് ചെയ്യാൻ തുടങ്ങി. ഇനി ടി ടു കണ്ടക്ട് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കറണ്ട് ഫ്ലോ ഏത് ഡയറക്ഷനിലായിരിക്കും? When T2 starts conducting, current will flow from Vs to R2, T2, then to Vs, and also from Vs to R1, capacitor C, T2, then the source. അപ്പോ ഈ രണ്ട് ലൂപ്പിലെ കൂടി ആയിരിക്കും കറണ്ടിന്റെ ഡയറക്ഷൻ. ടി ടു കണ്ടക്ട് ചെയ്യാൻ തുടങ്ങിയാൽ കറണ്ട് ഡയറക്ഷൻ എങ്ങനെയൊക്കെ ആയിരിക്കും, ഈ ആർ ടുവിലെ പോയി ടി ടു ഈ ഒരു ലൂപ്പ്, പിന്നെ രണ്ടാമത്തെ ലൂപ്പ് എന്താ, ആർ വണ്ണിലേ പോയി കപ്പാസിറ്റർ സിയിലേ കൂടെ പോയി ടി ടു. ആ സമയത്ത് കപ്പാസിറ്റർ ചാർജ് ചെയ്യുമ്പോൾ പൊളാരിറ്റി വീണ്ടും ചേഞ്ച് ചെയ്തു, പ്ലസ് മൈനസ്, ഈ ഒരു പൊളാരിറ്റിയിൽ കപ്പാസിറ്റർ വീണ്ടും ചാർജ് ചെയ്തു. ദി വോൾട്ടേജ് അക്രോസ് കപ്പാസിറ്റർ പൊളാരിറ്റി ഗെറ്റ് റിവേഴ്സ്ഡ്. അപ്പൊ ഈ കപ്പാസിറ്റർ പൊളാരിറ്റി റിവേഴ്സ് ചെയ്യുന്ന സമയത്ത് കറണ്ട് ത്രൂ വി എസ് ആർ വൺ സി വൺ ടി ടു വിൽ റെഡ്യൂസസ് ടു സീറോ. ഓൺലി കറണ്ട് ഫ്ലോസ് ത്രൂ ഫ്രം സോഴ്സ് വി എസ് ടു ആർ ടു ടി ടു. ഈ കപ്പാസിറ്റർ പൊളാരിറ്റി ചേഞ്ച് ചെയ്യുന്നതിന് മുമ്പ് കറന്റ് ത്രൂ ടി ടു വിൽ ബി മാക്സിമം അല്ലെ. ഏതൊക്കെ കറണ്ട് ആയിരിക്കും, ഒന്ന് ഈ ആർ ടു ടി ടു ഇതിലെ കൂടി ഫ്ലോ ചെയ്യുന്ന കറണ്ട്, അതേപോലെ ഈ ആർ വണ്ണ് വഴി കപ്പാസിറ്റർ വഴി ഫ്ലോ ചെയ്യുന്ന കറണ്ട്. അപ്പൊ ഇതിന്റെ രണ്ടിന്റെ സമ്മ ആയിരിക്കും ഇനീഷ്യലി ടി ടുവിലെ കൂടി ഫ്ലോ ചെയ്യുന്ന കറണ്ട്. ദാറ്റ് വിൽ ബി ഈക്വൽ ടു വി എസ് ബൈ ആർ ടു പ്ലസ് ടു വി എസ് ബൈ ആർ വൺ. ഇനി കപ്പാസിറ്റർ പൊളാരിറ്റി റിവേഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായി, ഇതിനെ ക്രോസ് ഇല്ല, ഈ ഒരു കറണ്ട് ആർ വൺ സി എന്ന് പറയുന്ന ഇതിലേ കൂടി ഫ്ലോ ചെയ്യുന്ന കറണ്ട് റെഡ്യൂസ് ചെയ്ത് സീറോയിലേക്ക് എത്തും. പിന്നെ എന്തേയില്ലു കറണ്ട്, ഈ ആർ ടുവിലേ കൂടി പോകുന്ന കറണ്ട് മാത്രമേ ഇല്ലു. ദ കറണ്ട് ത്രൂ ടി ടു റെഡ്യൂസസ് ടു വി എസ് ബൈ ആർ ടു. ഇനി എന്ത് ചെയ്യണം, നമുക്ക് ഇതിനെ ടേൺ ഓഫ് ചെയ്യണം. ടു ടേൺ ഓഫ് ടി ടു വി വിൽ ഹാവ് ടു ഗിവ് ഗേറ്റ് പൾസ് ടു മെയിൻ എസ് സി ആർ ടി വൺ. വെൻ ടി വൺ ഗെറ്റ് ടേൺ ടു ഓൺ, ഇറ്റ് വിൽ ആക്ട് ആസ് എ ഷോർട്ട് സർക്യൂട്ട്. The capacitor voltage, negative voltage appears across complementary SCR T2 and T2 get reverse biased and T2 become turned off. അതായത് നമ്മൾ പറഞ്ഞു എന്താ, ഈ കപ്പാസിറ്റർ പൊളാരിറ്റി റിവേഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കറണ്ട് റെഡ്യൂസ് ചെയ്ത് സീറോ ആവും. ഇപ്പൊ ഈ കോംപ്ലിമെന്ററി എസ് സി ആറിലേക്ക് കൂടി ഫ്ലോ ചെയ്യുന്ന കറണ്ട് ഏത് മാത്രമേ ഇല്ലൂ, വി എസ് ബൈ ആർ ടു കറണ്ട് മാത്രമേ ഇതിലേക്ക് കൂടി ഫ്ലോ ചെയ്യുന്നില്ലൂ. ഇനി നമ്മൾ ഇതിനെ ടേൺ ഓഫ് ചെയ്യാൻ വേണ്ടി മെയിൻ എസ് സി ആർ ടി വണ്ണിന് ഗേറ്റ് പൾസ് കൊടുത്തു. അപ്പൊ ഇതെന്ത് ചെയ്യും, ഒരു ഷോർട്ട് സർക്യൂട്ട് പോലെ ആക്ട് ചെയ്യും. ആ സമയത്ത് എന്ത് ചെയ്യും, ഈ ഒരു വോൾട്ടേജ് പ്ലസ് മൈനസ്, ഈ നെഗറ്റീവ് വോൾട്ടേജ് ഏതിനെ ക്രോസ് ആക്ട് ചെയ്യും, കോംപ്ലിമെന്ററി എസ് സി ആർ ടി ടുവിനെ ക്രോസ് ആക്ട് ചെയ്യും. അപ്പൊ ഇതെന്ത് ചെയ്യും, റിവേഴ്സ് ബയാസ്ഡ് കണ്ടീഷനിലാവും, ഇതെന്ത് ചെയ്യും, ടേൺ ഓഫ് ആവും. ഇനി ഇതിന്റെ വേവ്ഫോം അനാലിസിസ് നോക്കാം. നമ്മൾ എന്ത് ചെയ്യുന്നത്, ഫസ്റ്റ് മെയിൻ എസ് സി ആർ ടി വണ്ണിന് ഒരു ഗേറ്റ് സിഗ്നൽ കൊടുക്കുന്നു. ആ സമയത്ത് ടി ടു ടേൺ ഓഫ് കണ്ടീഷനിലാണ്. ഇപ്പോ ഗേറ്റ് പൾസ് മെയിൻ എസ് സി ആർ ടി വണ്ണിന് കൊടുക്കുന്ന സമയത്ത് അതിനെ ക്രോസിലെ വോൾട്ടേജ് വി ടി വൺ എന്തായിരിക്കും, സീറോ ആയിരിക്കും. ഇനി ഇനീഷ്യലി നമ്മൾ ഗേറ്റ് പൾസ് കൊടുത്തു കഴിഞ്ഞാൽ കറണ്ട് ത്രൂ മെയിൻ എസ് സി ആർ ടി വൺ വിൽ ബി മാക്സിമം അല്ലെ. ആ സമയത്ത് കറണ്ട് മാക്സിമം ആണ്, അത് ഏതിന്റെയൊക്കെ സമാണ്, വി എസ് ബൈ ആർ വൺ പ്ലസ് വി എസ് ബൈ ആർ ടു, രണ്ട് ലൂപ്പിലെ കൂടി ഫ്ലോ ചെയ്യുന്ന കറണ്ട് ആണ് അതിലെ കൂടി ഫ്ലോ ചെയ്യുന്നത്. ആ സമയത്ത് കപ്പാസിറ്റർ എന്ത് ചെയ്യും, കപ്പാസിറ്റർ ചാർജസ് ടു വി എസ് വോൾട്ട് അല്ലെ. കപ്പാസിറ്റർ ഇതാണ് കപ്പാസിറ്റർ വോൾട്ടേജ്, കപ്പാസിറ്റർ വോൾട്ടേജ് ചാർജസ് ടു വി എസ് വോൾട്ട്. ഇനി ടി വൺ ടേൺ ഓൺ ആണ്, ടി ടു ആ സമയത്ത് എന്താ, ടേൺ ഓഫ് കണ്ടീഷനിലാണ്. അതുകൊണ്ട് തന്നെ അതിനെ ക്രോസിലെ വോൾട്ടേജ് എന്തായിരിക്കും, വി എസ് വോൾട്ട് ആയിരിക്കും. അതിലെ കൂടി ഫ്ലോ ചെയ്യുന്ന കറണ്ട് എന്തായിരിക്കും, സീറോ ആയിരിക്കും. ഇനി കപ്പാസിറ്റർ വോൾട്ടേജ് എന്ത് ചെയ്തു, വി എസ് വോൾട്ടിലേക്ക് ചാർജ് ചെയ്യുന്ന സമയത്ത് കറണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, തൈറിസ്റ്റർ ടി വൺ മെയിൻ എസ് ആറിലേക്ക് കൂടി കറണ്ട് ഫ്ലോ ചെയ്യുന്നത് ഈ വി എസ് ബൈ ആർ ടു എന്ന് പറയുന്ന കറണ്ട് റെഡ്യൂസ് ചെയ്ത് ബാക്കി ഏത് മാത്രമേ ഇല്ലൂ, വി എസ് ബൈ ആർ വൺ കറണ്ടിലേക്ക് റെഡ്യൂസ് ചെയ്തു, മെയിൻ എസ് ആർ ടി വണ്ണിലേക്ക് കൂടി ഇല്ല കറണ്ട്. ആ സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്, നെഗറ്റീവ് വോൾട്ടേജ് കപ്പാസിറ്റർ വോൾട്ടേജ് പൊളാരിറ്റി റിവേഴ്സ് ചെയ്യുന്നുണ്ട്. ആ ഒരു വോൾട്ടേജ് എന്ത് ചെയ്യും, ഇല്ലാതിന് ശേഷം ഈ കപ്പാസിറ്റർ മെയിൻ എസ് ആർ ടി വണ്ണിന് അക്രോസ് ഇല്ലേ കറണ്ട് റെഡ്യൂസ് ചെയ്ത് വി എസ് ബൈ ആർ വൺ ആയി അല്ലേ. ഇനി ആ സമയത്താണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, മെയിൻ എസ് ആർ ടി വണ്ണിന് ടേൺ ഓഫ് ചെയ്യേണ്ടത്. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, കോംപ്ലിമെന്ററി എസ് ആർ ടി ടുവിനൊരു ഗേറ്റ് പൾസ് കൊടുക്കും. ടി ടു ടേൺ ഓൺ ആയി,
T2 turned on avasana samayath enda minus here T1 off cheyan vendiyana nammal gate pulse kodukkunnathu alle T1 turn T2 turned on nu parnjal aa samayath endu patti current the capacitor voltage endu cheyyunnundu polarity reverse cheythu minus vs volt ettunnundu appo minus vs volt edin across act cheyyum minus here T1 in across act cheyyum T1 endeyum turned ഓഫ് ആവും ടി വൺ ടേൺ ഓഫ് ആയി കഴിഞ്ഞാൽ അതിനെ ക്രോസിൽ വോൾട്ടേജ് വി എസ് വോൾട്ട് ആയിരിക്കും ഇനി ആ സമയത്ത് കോംപ്ലിമെന്ററി എസ് ആറിലെ കൂടിയുള്ള കറണ്ട് എന്ന് പറയുന്നത് എന്തായിരിക്കും മാക്സിമം കറണ്ട് ആയിരിക്കും ദാറ്റ് വിൽ ബി ഈക്വൽ ടു സം ഓഫ് വി എസ് ബൈ ആർ ടു പ്ലസ് ടു വി എസ് ബൈ ആർ വൺ അതേപോലെ മെയിൻ എസ് ആർ ടി വണ്ണിനെ ക്രോസിലെ വോൾട്ടേജ് എന്ത് ചെയ്യും ഇത് ടേൺ ഓഫ് ആണ് അപ്പൊ അതിനെ ക്രോസിലെ വോൾട്ടേജ് വി എസ് വോൾട്ടിലേക്ക് ഇൻക്രീസ് ചെയ്യും അതേപോലെ കോംപ്ലിമെന്ററി എസ് ആർ കണ്ടക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് അക്രോസിലെ വോൾട്ടേജ് എന്തായിരിക്കും സീറോ ആയിരിക്കും അതേപോലെ കപ്പാസിറ്ററിന് അക്രോസിലെ വോൾട്ടേജ് എന്തായിരിക്കും ആ സമയത്ത് മൈനസ് വിഎസ് വോൾട്ട് ആയിരിക്കും ഇതാണ് ഒരു ക്ലാസ് സി കമ്മ്യൂട്ടേഷന്റെ ഓവറോൾ വർക്കിംഗ് അതായത് ഇതിൽ എന്താ ചെയ്യുന്നത് മെയിൻ എസ് ആർ ടി വണ്ണിനെ ടേൺ ഓഫ് ചെയ്യാൻ വേണ്ടി നമ്മൾ കോംപ്ലിമെന്ററി എസ് ആർ ടി ടുവിന് ഗേറ്റ് പൾസ് കൊടുക്കും അതേപോലെ ടി ടുവിനാണ് ടേൺ ഓഫ് ചെയ്യേണ്ടതെങ്കിൽ മെയിൻ എസ് ആർ ടി വണ്ണിന് നമ്മൾ ഗേറ്റ് പൾസ് കൊടുത്ത് T2 വിനെ ടേൺ ഓഫ് ചെയ്യും അതുകൊണ്ടാണ് ഇതിന് കോംപ്ലിമെന്ററി കമ്മ്യൂട്ടേഷൻ എന്ന് പറയുന്നത്.